ഹായ് ഫ്രണ്ട്സ്, ബിവിസ് വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനാബിൾ ചെയ്യുക. അതിൽ ഓൾ എന്നത് സെലക്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുകയുള്ളൂ. ബിവിസ് വേൾഡിനൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യുക. ഇന്നൊരു സാധാരണ രീതിയിലുള്ള ഒരു വീഡിയോ അല്ല ഇന്ന് ഞാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ പുതുതായിട്ട് വാങ്ങിയിട്ടുള്ള ഒരു സാധനത്തിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അപ്പം ഏതാണെന്ന് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഗ്ലൂ ഗണ്ണാണ് ഞാൻ ഇന്ന് അൺബോക്സിങ് ചെയ്യുന്നത്. ഇത് നിങ്ങൾ കാണിച്ചു തരുന്നതിന് കാരണം പലർക്കും ഇന്നും അറിയില്ല ഗ്ലൂ ഗണ്ണിൻ്റെ വിലയോ അല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണിനെ കുറിച്ചോ ഒന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ അറിയാത്തവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ ഗ്ലൂ ഗണ്ണ് വാങ്ങിയിട്ടുള്ളത് ആമസോൺ വഴിയാണ്. അപ്പോൾ ഇതിന് ആമസോണിൽ 379 രൂപയാണ് ഞാൻ വാങ്ങുമ്പോഴുള്ള വില. പിന്നെ ഡെലിവറി ചാർജ് ഒന്നും അവർ ഈടാക്കുന്നില്ല. 379 രൂപ കൊടുത്തിട്ടാണ് ഞാൻ ഈ ഗ്ലൂ ഗണ്ണ് വാങ്ങിയിട്ടുള്ളത്. ഇത് അത്യാവശ്യം ഒരു നല്ല ഗ്ലൂ ഗണ്ണാണെന്നുള്ള ധാരണ വെച്ചിട്ടാണ് ഞാനിത് വാങ്ങിയിട്ടുള്ളത്. മുമ്പ് ഇതിനും വേറൊരു ഗ്ലൂ ഗണ്ണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഒരു ചെറിയ ഗ്ലൂ ഗണ്ണ്. അപ്പോൾ അതിന് ഇത്ര പൈസയൊന്നുമില്ല. ഇതിനേക്കാളും കുറഞ്ഞ വിലയിൽ നമുക്ക് ഗ്ലൂ ഗണ്ണ് അവൈലബിൾ ആണ്. 120 രൂപയൊക്കെ ഉള്ളൂ. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള ഗ്ലൂ ഗണ്ണ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ 379 രൂപ കൊടുത്ത് ഈ പുതിയ ഗ്ലൂ ഗണ്ണ് വാങ്ങിയിട്ടുള്ളത്. ഇതാണ് എൻ്റെ പുതിയ ഗ്ലൂ ഗണ്ണ്. യെല്ലോ കളറിലുള്ള ഗ്ലൂ ഗണ്ണാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് ആമസോണിൽ നിന്ന് നമ്മൾ വാങ്ങുമ്പോൾ നമുക്ക് ഇതേപോലെയുള്ള ഒരു പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും. ഇതിൽ നമ്മൾ കൊടുത്ത പൈസേൻ്റെ ഒക്കെ ഡീറ്റെയിൽസാണ് ഉണ്ടാകുക. ഇത് നമ്മുടെ ഐറ്റം ഗ്ലൂ ഗണ്ണാണുള്ളത്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇതാണ് പുതിയ ഗ്ലൂ ഗണ്ണ്. കുറച്ച് വലിപ്പമുള്ള ഗ്ലൂ സ്റ്റിക്കാണ് ഇതിൽ ആവശ്യമായിട്ടുള്ളത്. സാധാരണ ഞാൻ ഉപയോഗിക്കുന്ന ഗ്ലൂ ഗണ്ണ് ചെറിയ തിക്നെസ് കുറഞ്ഞ ഗ്ലൂ സ്റ്റിക്കായിരുന്നു. ഇത് കുറച്ച് വലിപ്പം ഡയമീറ്റർ കൂടിയ തരത്തിലുള്ള ഗ്ലൂ സ്റ്റിക്കാണ് ഇതിൽ ഉപയോഗിക്കേണ്ടത്. ഇത് വാങ്ങുമ്പോൾ 5 ഗ്ലൂ സ്റ്റിക്ക് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ ഇതിൻ്റെ പുറകിലായിട്ട് ഈ ഗ്ലൂ ഗണ്ണിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ തന്നിട്ടുണ്ട്. അതിൻ്റെ സേഫ്റ്റി എന്തൊക്കെയാണ് ഫീച്ചേഴ്സാണ് അതിനുള്ളത്. അത് ഡബിൾ ഇൻസുലേറ്റഡ് ആണ്. അത് പിന്നെ ഓവർ കറണ്ട് പ്രൊട്ടക്ഷൻ ഉണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. റാപ്പിഡ് ഹീറ്റിംഗ് ആണ്. 3 മുതൽ 5 മിനിറ്റ് കൊണ്ട് അത് ഹീറ്റാകും. അങ്ങനെ ഇതിൻ്റെ ആപ്ലിക്കേഷൻസ് ഒക്കെ ഇതിൽ പറയുന്നുണ്ട്. ഇതാണ് ഗ്ലൂ ഗണ്ണ്. ഇതിന് ഇതേപോലെ പ്രസ് ചെയ്യാനുള്ളൊരു ഭാഗം ഉണ്ടാകും. പിന്നെ ഈ ഗ്ലൂ ഗണ്ണിന് ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്. ഈ ലൈറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് ഗ്ലൂ ഗണ്ണ് വർക്കിംഗ് ആണോ എന്നൊക്കെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഈ ലൈറ്റ് ഇല്ലാത്ത ഗ്ലൂ ഗണ്ണും അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ ഒരു ക്ലിപ്പ് ഉണ്ട്. ഇതിങ്ങനെ നിവർത്തി കൊടുത്താൽ നമുക്ക് ഈ ഗ്ലൂ ഗണ്ണിനെ അവിടെ ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതേപോലെ നമുക്കൊരു സ്ഥലത്ത് സ്റ്റാൻഡായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഓൺ ഓഫ് ചെയ്യാനുള്ള ഒരു സ്വിച്ച് ഇതിൽ തന്നെയുണ്ട്. പിന്നെ ഇവിടെ ഒരു ലൈറ്റ് കാണുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു എന്തിനുള്ളതാണെന്നൊക്കെ. ഉപയോഗം കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ താഴ്ത്തി വെക്കാം. ഇവിടെ ഒരു നോസിലുണ്ട്. ഇതുവഴിയാണ് ഗ്ലൂ വരുന്നത്. പിന്നെ ഇതിനൊരു കേബിള്. ഇതിൻ്റെ കേബിൾ എന്ന് പറഞ്ഞാൽ ഈ ഗ്ലൂ ഗണ്ണിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ഇതിൻ്റെ കേബിളിൻ്റെ ലെങ്ത്ത് വളരെ കുറവാണ്. നമുക്ക് കൂടുതൽ ദൂരത്തൊന്നും വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. പ്ലഗിൻ്റെ അടുത്ത് വെച്ച് മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ എക്സ്റ്റൻഷൻ യൂസ് ചെയ്യേണ്ടി വരും. ഗ്ലൂ ഗണ്ണിൻ്റെ പുറകുവശത്തുള്ള ഈ ഹോളിൽ കൂടെയാണ് നമ്മൾ ഗ്ലൂ സ്റ്റിക്ക് ഇതിന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. വളരെ എളുപ്പത്തിൽ ഇത് ഉള്ളിലേക്ക് ഇങ്ങനെ കയറിപ്പോകും. പ്രസ് ചെയ്ത് കൊടുത്തേ മതി. നമുക്കിതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ഞാനിതിൻ്റെ പ്ലഗ് ഇൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെയുള്ള സ്വിച്ച് ഉണ്ട്, അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കണം. ഇവിടെ സ്വിച്ച് ഓൺ ചെയ്തപ്പം ഇവിടെ ലൈറ്റ് കത്തി നിൽക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് മിന്നുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെയല്ല, അത് ക്യാമറയിൽ മാത്രം തോന്നുന്നതാണ്. അതിനുശേഷം നമുക്ക് സ്റ്റാൻഡിൽ ഇങ്ങനെ വെച്ച് നോക്കാം. അപ്പോൾ 3 അല്ലെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ചൂടായി ഗ്ലൂ ഉരുകി വരുന്നതാണ്. നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഗ്ലൂ നല്ലവണ്ണം ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു വസ്തുവിനെ ഒട്ടിച്ച് നോക്കാം. ഇവിടെ എനിക്കൊരു സീഡാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ അതിനെ ഒന്ന് ഒട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ അവിടെ ഗ്ലൂ അപ്ലൈ ചെയ്യുക. ക്രാഫ്റ്റ് വർക്കിന് യൂസ് ചെയ്യുന്ന ഒരു സീഡാണത്. അതിനുശേഷം നമുക്കൊന്ന് ഒട്ടിച്ച് നോക്കാം. അപ്പോൾ നന്നായി ഒട്ടുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ സാധിക്കും ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തുകൊണ്ട്.
പുതുതായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഇത് എത്രത്തോളം നല്ലതാണെന്നൊക്കെ ഉള്ളത് നമുക്ക് വഴിയേ കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.